ഹായ് കൂട്ടുകാരെ, ഈ മിനിയേച്ചർ വർക്ക് കാണുന്നതിൻ്റെ കൂടെ ഈ വർക്കിൻ്റെ പിന്നിലെ ഒരു കഥ കൂടിയായാലോ? പൊളിക്കൂലേ. ഉച്ച കഴിഞ്ഞിരിക്കുമ്പോഴാണ് ടിക്ടോക്കിൽ പാത്തുമ്മയുടെ മെസ്സേജും കമൻറ്റും. പാത്തുമ്മക്ക് ബീരാന് ഒരു സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഒരു മിനിയേച്ചർ വേണം. അതും RX 100. അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യാം എന്ന് പറഞ്ഞ് ചിലർ പോവാറുണ്ട്. അതുപോലെ ഒരു ഓർഡർ എടുക്കൽ ആയേ ഞാൻ ഇവരെ കണ്ടുള്ളൂ. ദേ അടുത്ത മാസം അക്കൗണ്ടിൽ കാശ് വീണതോടെ പണിയുറപ്പായി. ചെയ്യാനുള്ള വർക്ക് ഒരു മഞ്ഞ RX 100, എവിടെയോ കണ്ടതുപോലെ തോന്നി. ഒരു ഫോട്ടോ ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു മറിച്ചു നോക്കാനില്ല. അങ്ങനെ 1 മന്ത് കൊണ്ട് വർക്ക് കംപ്ലീറ്റഡായി. ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ഇട്ടപ്പോൾ ടിക്ടോക്കിൽ വൈറലുമായി. കമൻറ്റ് മിക്കതും, കിഡ് റൈഡറിൻ്റെ വണ്ടിയല്ലേ, നിങ്ങൾ കിഡ് റൈഡറിൻ്റെ ആരാണ്, ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ എന്നൊക്കെ. ഞങ്ങളുടെ നാട്ടിലെ ഒരു പയ്യനാണ് കിഡ് റൈഡർ, അവൻ്റെ അപരനാമമാണ് കിഡ് റൈഡർ. അപ്പോഴാണ് എൻ്റെ കസ്റ്റമർ പാത്തുമ്മാനോട് ചോദിച്ചത് ഈ ഫോട്ടോ എവിടുന്നാണെന്ന്. ബീരാൻ്റെ സ്റ്റാറ്റസിൽ സ്ഥിരം ഇവൻ്റെ ബൈക്കിൻ്റെ ഫോട്ടോസ് ഇടാറുണ്ടെന്ന് അവളുടെ മറുപടി. അടുത്ത ദിവസം ഫോട്ടോഗ്രാഫർ നന്ദ്രുവിനെയും കിഡ് റൈഡറിനെയും ഒന്നിപ്പിച്ചൊരു ഫോട്ടോഷൂട്ട് നടത്തി. അന്ന് ഫോട്ടോഷൂട്ട് നടത്തിയ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മളെ കിഡ് റൈഡർ, അതിൻ്റെ ഒരു ബൈക്കിൻ്റെ മോഡലാണ് നമ്മൾ ഉണ്ടാക്കി ഒരാൾക്ക് കൊടുക്കുന്നത്. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായം എന്താ? എല്ലാരും ഓർഡർ ചെയ്യുക. പിറ്റേന്ന് രാവിലെ തന്നെ ഈ മിനിയേച്ചർ ബീരാൻ്റെ അഡ്രസ്സിൽ കൊറിയർ അയച്ചു. ഇതിനിടയ്ക്ക് എപ്പോഴോ ബീരാൻ ആ മിനിയേച്ചറിൻ്റെ ടിക്ടോക്ക് വീഡിയോ ഒക്കെ സ്റ്റാറ്റസാക്കി വെച്ചിരുന്നു. അവന് കിട്ടാനുള്ളതാണെന്ന് അവനറിയാതെ പോയല്ലോ. പിറ്റേന്ന് രാവിലെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചു വെച്ച ഉടനെ തന്നെ ബീരാൻ പാത്തുമ്മക്ക് വിളിച്ചു, നീ എന്തെങ്കിലും അയച്ചിരുന്നോ എന്ന് ചോദിച്ചു. എന്തായാലും ബീരാൻ സ്വീകരിക്കൂല എന്നും പറഞ്ഞു. ഇടയ്ക്കെപ്പോഴോ അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളൽ വീണിരുന്നു. കൊറിയർ അവൻ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ റിട്ടേൺ വരും, അത് ചേട്ടൻ സ്വീകരിച്ച് ആർക്കെങ്കിലും കൊടുത്തോ എന്നും പാത്തുമ്മ എനിക്ക് മെസ്സേജ് അയച്ചു. അവർക്ക് വേണ്ടി ചെയ്ത വർക്കല്ലേ, ഞാൻ ആർക്ക് കൊടുക്കാൻ?
ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് സ്വീകരിക്കാത്തതിൻ്റെ വിഷമം പാത്തുമ്മയേക്കാൾ കൂടുതൽ എനിക്കായപ്പോൾ. അങ്ങനെ ഞാൻ കൊറിയർ റിട്ടേൺ സ്വീകരിക്കാൻ റെഡിയായി. പിറ്റേന്ന് രാവിലെ ഫോണിൽ മെസ്സേജ് വന്നു, അവൻ സ്വീകരിക്കാൻ റെഡിയാണെന്ന്. അലഹംദുലില്ല, കുട്ടിക്ക് നല്ല ബുദ്ധി തോന്നിച്ചല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. സംസാരിച്ചാൽ റെഡിയാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എല്ലാ ബന്ധങ്ങളിലും, അത് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ലവിലാണെങ്കിലും. ഫ്രണ്ട്ഷിപ്പാവുമ്പോൾ അടിപിടി തെറ്റൽ ഒക്കെ സാധാരണയാണ്, പറഞ്ഞു തീർക്കുക അത്രേ ഉള്ളൂ. എനിക്കിതുപോലെ രണ്ട് പണി കിട്ടിയിട്ടുള്ളതാ, അത് ലൊവേഴ്സായിരുന്നു. ഫസ്റ്റിൽ പേയ്മെൻ്റ് ഒന്നും വാങ്ങാത്തത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ടൈമും എഫേർട്ടും നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ ഇടുന്നുണ്ട്. എൻ്റെ ഈ മിനിയേച്ചർ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വർക്കുകൾ കാണാനും ചെയ്യാനും ഇൻട്രസ്റ്റ് ഉള്ള ആളുകളിലേക്ക് ഷെയറും ചെയ്യുക. താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.